ഔര്യമായിട്ട് ചർച്ചയപ്പെടേണ്ടത്. വലിയ നേട്ടമാണ്, ആ നേട്ടം തന്നെ വോട്ടിനേക്കാൾ വലിയ നേട്ടമാണ്. ഇനി ഇത്തരം ചെയ്തികൾ നടക്കില്ല. പണം കൊണ്ട് എന്തെങ്കിലും കൈവശപ്പെടുത്താനുള്ള അവരുടെ പൊളിറ്റിക്സ് ഉണ്ടായി. ഈ പൊന്നാനി എക്സ്പെരിമെന്റ് എന്നൊക്കെ പറയുന്നത് അങ്ങനെയായിരുന്നു, പൈസക്കാരെ കൊണ്ടുവരിക, അവരെ നിർത്തുക, ജയിപ്പിക്കുക, അത് നടക്കില്ല എന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്തി. സി പി എമ്മിന് തന്നെ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയത്തിൽ പ്രസക്തി ഇല്ലെന്ന കാര്യവും ഈ കേരള തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി ബോധ്യപ്പെടുത്തി. ഒരുപാട് പുതിയ റെക്കോർഡുകൾ കേരളത്തിൽ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നല്ല റെക്കോർഡാണ്. അല്ല അതിൽ മത്സരമല്ലേ, അതിൽ അഭിമാനമുള്ളൂ രാഹുൽ ഗാന്ധിയുടെ വലിയ വിജയം. ഈ കേരളത്തിലെ വിജയം എത്ര വലിയൊരു മുന്നേറ്റം, ഇത് പിണറായിക്കുള്ള ഒരു ഒരു ഡോസാണോ, ഒരു പിണറായിയുടെ ഭരണത്തിന്റെ വിലയിരുത്തലാണോ, അതോ ഇതുവരെ ഉണ്ടായ ശബരിമല വിഷയങ്ങൾ അടക്കം ചർച്ച ചെയ്തതിന്റെ ഒരു സൂചകമാണോ ഈ വിജയം? ഒരുപാട് ഘടകങ്ങളുണ്ട്. ശബരിമല വിഷയം തീർച്ചയായും അത് വെച്ചൊരു രാഷ്ട്രീയം കളിച്ചത് ശരിയല്ലാതാണ്. എൻ ഡി എഫും തിരിച്ചടി ചെയ്തിട്ടില്ല, എൻ ഡി എഫിനും തിരിച്ചടി, യു ഡി എഫിനും വലിയ ശബരിമല ഒരു ഭക്തി കേന്ദ്രമാണ്. അത് കലാപത്തിനുള്ള സമരത്തിനുള്ള ബഹുമാനിച്ച് കഴിഞ്ഞ കാര്യങ്ങളിൽ പോലും പരസ്പരമായിട്ട് കൊണ്ടതാണ് എന്നുള്ള യു ഡി എഫിൻ്റെ നയത്തിനാണ് ശരിമല. മാത്രമല്ല ജനങ്ങളുടെ വളരെ പ്രളയം വളരെ മോശമായ രീതിയിൽ കൈകാര്യം ചെയ്തു നടത്തുന്നുണ്ട്. യാതൊരു ഡെവലപ്മെന്റുമില്ല. അടുത്ത 3 കൊല്ലത്തിനുള്ളിലൊക്കെ യു ഡി എഫ് ഒക്കെ എന്തെല്ലാം ചെയ്യും? ഇപ്പൊ മലപ്പുറം ജില്ലയിൽ 10-ാം ക്ലാസ് ഇവരെല്ലാം കേരളത്തില് 10-ാം ക്ലാസ് +2 ഒക്കെ പാസ്സായി കുട്ടികൾ കയറാൻ നടക്കുക. വല്ലവർക്കും സീറ്റും ഗവൺമെന്റിനും വല്ല ഉത്തരവാദിത്വം എന്താ ഗവൺമെന്റിനും കാര്യത്തിനും കൊണ്ട് അതന്നെയാണ് നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വരുമ്പോൾ 12 സീറ്റ് പോയി കഴിഞ്ഞ പറഞ്ഞു. ഇപ്പോൾ ഒന്നും കിട്ടാത്ത സ്ഥിതിയായിട്ട് ഞാൻ ഒന്നും ചെയ്യാത്ത ഗവൺമെന്റിനുള്ള തിരിച്ചടിയാണ്. ഇത്രയും വലിയൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നു യു ഡി എഫിന്റെ ഭാഗത്തിൽ പ്രതീക്ഷിച്ചിരുന്നല്ലോ. ഞങ്ങൾ ഇതൊരു എരിവ് ജയിക്കുന്ന സാഹചര്യമാണെന്നുള്ളത് തങ്ങളെ തന്നെ ഇവിടെ ജിമ്മോട് പറഞ്ഞതാണ്. ജനങ്ങളൊരു മുന്നേറ്റമായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞത് വളരെ ശരിയാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തോട് വെറുപ്പുള്ള അവരുടെ പോളിസിയോട് വെറുപ്പുള്ള ജനങ്ങൾ അവരുടെ മുഖ്യമന്ത്രിയുടെയും ഗവൺമെന്റിന്റെയും രാഷ്ട്രീയത്തോട് വലിയ തോതിലുള്ള ധാർമ്മിക രക്ഷമുള്ള ജനങ്ങൾ അവരൊക്കെ തന്നെ നല്ല നിലയിൽ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. പൊളിറ്റിക്കൽ വോട്ട് മാത്രമല്ല, ഇവരുടെ ചെയ്തിക്കെതിരായി പ്രതികരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ അവർ ഞങ്ങളെ കൂടെ സഹായിച്ചിട്ടുണ്ട് ജാഗ്രത. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് ഓക്കെ.
ഓക്കെ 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 ഓക്കെ